ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചൊരു കട്ട്ലറ്റാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അര കിലോ ചിക്കൻ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാവരും കൂടെ നന്നായിട്ട് ഇളക്കി ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. 3 വിസിലെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു സവാള, വലിയ സവാളയാണെങ്കിൽ 1 എണ്ണം മതി, ചെറുതാണെങ്കിൽ 2 മീഡിയം സൈസ് സവാള ചെറുതാക്കി കൊത്തി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ചെറിയ പച്ചമുളക് 3 എണ്ണം ചെറുതാക്കി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് വഴറ്റാം. കുറച്ച് കരിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ്, അത് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമുളക് ഒന്ന് പോട്ടെ, തിരി കുറച്ച് തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഇതേ പൊടികളൊക്കെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് വേവിച്ച വെച്ച ഇറച്ചിയില്ലേ, അതിൻ്റെ എല്ലാം മാറ്റിക്കളഞ്ഞിട്ട് ഞാനത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇറച്ചിയും പൊടികളൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 3 കോഴിമുട്ട, അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് പൊടി, അതും കൂടെ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. 3 ഉരുളക്കിഴങ്ങ്, ഇടത്തരം ഉരുളക്കിഴങ്ങാണ്, അത് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. അതും കൂടെ നമുക്ക് ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാവരും കൂടെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. മിക്സൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു കട്ടറിലേക്ക് വെച്ചിട്ട്, കട്ടറില്ലെങ്കിൽ വട്ടത്തിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി കട്ടറിൽ വെച്ചെടുത്തു എന്ന് മാത്രം.
എല്ലാനും ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തു വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഓരോന്നായി എടുത്ത് നമുക്ക് ഇത് മുട്ട പതിപ്പിച്ച് വെച്ചിരുന്നതിലേക്ക് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാം. എന്നിട്ട് വളരെ ചെറിയ തീയിൽ നമുക്ക് ഓരോ കട്ട്ലേറ്റായിട്ട് വറുത്തെടുക്കാം. തീ വളരെ നന്നായി കുറച്ച് വയ്ക്കണം, എന്നാലേ കട്ട്ലേറ്റിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. പുറം ഭാഗം കരിയാതെയും ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി വളരെ ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. എല്ലാ കട്ട്ലറ്റും നമുക്ക് തിരിച്ചും മുറച്ചുവിട്ട് രണ്ട് പ്രാവശ്യം തിരിച്ചും മുറച്ചുവിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വറുത്തു പോരാം. അപ്പം അതേ കട്ട്ലറ്റൊക്കെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കട്ട്ലറ്റാണിത്. എല്ലാവർക്കും ഇഷ്ടമാവും ഞാൻ ഗ്യാരണ്ടി പറയാം. അപ്പം ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ. അപ്പം ഈ ചാനലൊന്നും മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.